ഇന്ന് ഞങ്ങൾ ഈവനിങ് സ്നാക്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് സുപ്രീം ബേക്കേഴ്സ് നിന്നായിരുന്നു. ഇതൊക്കെയാണ് ഞങ്ങൾ ഇന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഐറ്റംസ്. ഞാൻ കൂടുതലും എക്സൈറ്റഡ് ആയിട്ടിരുന്നത് ഈ ഒരു ക്രീം ബണ്ണ് കഴിക്കാൻ വേണ്ടിയാണ്. കുറേ റിവ്യൂസ് ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. കൊച്ചിയിൽ വന്നതിന് ശേഷം ഞാൻ ക്രീം ബൺസ് ട്രൈ ചെയ്തിട്ടേ ഇല്ല. നല്ലപോലെ ക്രീം ഫില്ല് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഞാൻ നെക്സ്റ്റ് ട്രൈ ചെയ്തത് ബീഫ് പപ്സ് ആയിരുന്നു. നല്ലപോലെ ഇതിലും ബീഫ് ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ കഴിച്ചത് വീറ്റ് പപ്സ് ആയിരുന്നു. കമ്പാരിറ്റീവ്ലി ഇതിനത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും ഹെൽത്തിയാണ്, വീറ്റ് ആണല്ലോ. ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടായിരുന്നത് ചിക്കനാണ് ഫില്ലിംഗ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ദെൻ നമ്മുടെ പഴംപൊരി, ഞങ്ങളുടെ നാട്ടിലെ ഏത്തക്കാപ്പം എന്നാണ് പറയുന്നത്. ഇവിടെ എല്ലാവരും പഴംപൊരി എന്ന് പറയുന്നത് കൊണ്ട് ഞാനും പഴംപൊരി എന്നാണ് ഇപ്പോൾ ഇതിന് പറയുന്നത്. പിന്നെ നമ്മുടെ നോർമൽ മീറ്റ് പപ്സും എഗ് പപ്സും ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും കൂടുതൽ ഫുഡ് വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നുണ്ടാവും. അപ്പം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ബൈ.